ومن سيئات أعمالنا من يهده الله فلا مضل له ومن يضلله فلا هادي له ونشهد أن لا إله إلا الله وحده لا شريك له ونشهد أن سيدنا محمدًا عبده ورسوله وحبيبه وخليله اللهم صل وسلم على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد ആദരണീയരായ സാദാത്തുക്കളെ, ബഹുമാനമുള്ള ഉസ്താദുമാർ, ഉലമാക്കൾ, സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ജാമിഅ ഹിക്കമിയ്യയുടെ സിൽവർ ജൂബിലി ആഘോഷങ്ങൾക്ക് ഔപചാരികമായ തുടക്കം കുറിക്കുകയാണിവിടെ. അള്ളാഹു നമ്മുടെ ഈ സംരംഭങ്ങളെല്ലാം വലിയ ബറക്കത്തുള്ള കർമ്മമായി നമ്മിൽ നിന്ന് കബൂലാക്കട്ടെ. ആമീൻ. ജാമിഅ ഹിക്കമിയ്യ എന്ന സ്ഥാപനം കേരളത്തിൽ പരിചയപ്പെടുത്തലുകൾ ആവശ്യമില്ലാത്ത വിധം എല്ലാവർക്കും അറിയുന്നതാണ്. ഏറനാട്ടിൻ്റെ ഈറ്റില്ലമായ മഞ്ചേരിയുടെ ചാരത്ത് സ്ഥിതി ചെയ്യുന്ന ജാമിഅ ഹിക്കമിയ്യ എന്ന നമ്മുടെ സ്ഥാപനം അള്ളാഹു ഇനിയും ഉയരങ്ങളിലേക്ക് എത്തിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. മഞ്ചേരി എന്ന് പറയുന്നത്, മഞ്ചേരിയും പരിസരവും വിജ്ഞാനത്തിൻ്റെയും സംസ്കാരത്തിൻ്റെയും ഈറ്റില്ലമായിരുന്നു. പാരമ്പര്യത്തിൻ്റെയും പൈതൃകത്തിൻ്റെയും തണലിൽ ഇടക്ക് അതിന് മങ്ങലേൽക്കുന്ന ഒരവസ്ഥ വരാൻ തുടങ്ങി, അല്ലെങ്കിൽ അങ്ങനെ ഒരവസ്ഥ സംശയിക്കേണ്ടി വന്നു. സാമ്രാജ്യത്തിനെതിരെ പോരാടിയ ഒരു നാട്ടിൽ സാമ്രാജ്യത്വത്തിൻ്റെ കുഴലൂത്തുകാർ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങിയത് നമ്മുടെ രാജ്യത്തെ പണ്ഡിതന്മാർക്കും ചിന്തകന്മാർക്കും ഏറെ ശ്രദ്ധിക്കാൻ കാരണമായി. ഏറനാടെന്ന് പറയുമ്പോൾ തന്നെ സാമ്രാജ്യത്വ വിരുദ്ധ ശക്തികൾ അവരുടെ രക്തം തിളക്കുന്ന മണ്ണാണ്. എന്നാൽ ആ മഞ്ചേരിയിലും പരിസരത്തുമായി സാമ്രാജ്യത്വത്തിൻ്റെ കുഴലൂത്തുകാർ വ്യത്യസ്ത പേരുകളിലായി, പ്രസ്ഥാനങ്ങളിലായി, ആശയങ്ങളിലായി രംഗത്ത് വന്നപ്പോൾ മഞ്ചേരിയുടെ പരിസരത്തുള്ള നാടുകളുടെ പാരമ്പര്യവും പൈതൃകവും കാത്തു സൂക്ഷിക്കപ്പെടണം എന്ന ഉറച്ച ആ തീരുമാനവും ആഗ്രഹവുമാണ് ജാമിഅ ഹിക്കമിയ്യ എന്ന നമ്മുടെ ഈ സ്ഥാപനത്തിൻ്റെ പിറവിക്ക് കാരണമായിട്ടുള്ളത് എന്ന് നമുക്കറിയാം. ജാമിഅ ഹിക്കമിയ്യ പിറവിയെടുത്ത ശേഷം അതിൻ്റെ പ്രതിഫലനം മഞ്ചേരിയിലും പരിസരങ്ങളിലും നമുക്ക് കാണാൻ കഴിഞ്ഞു എന്നത് യാഥാർത്ഥ്യമാണ്. ചരിത്രപരമായ കാരണങ്ങളാൽ പിന്നാക്കം നിന്നിരുന്ന മുസ്ലിമീങ്ങളെ വിദ്യാഭ്യാസപരമായും വൈജ്ഞാനികമായും സാംസ്കാരികമായും കൈപിടിച്ച് മുഖ്യധാരയിലേക്ക് ഉയർത്തുവാനും ധാർമ്മിക രംഗത്ത് വലിയ വിപ്ലവം സൃഷ്ടിച്ചെടുക്കുവാനും ജാമിഅ ഹിക്കമിയ്യക്ക് സാധിച്ചിട്ടുണ്ട് എന്നത് ഒരു ചരിത്ര യാഥാർത്ഥ്യമാണ്. 25 വർഷം മുമ്പ് ആരംഭിച്ച ജാമിഅ ഹിക്കമിയ്യ അതിൻ്റെ പ്രവർത്തനം ശക്തമായപ്പോൾ അൽഹംദുലില്ലാ ഇന്ന് കേരളമാകെ അല്ല, ഇന്ത്യയിലൊട്ടുക്കും അലയടിച്ചുകൊണ്ടിരിക്കുന്നു എന്ന യാഥാർത്ഥ്യം നമുക്ക് മറച്ചുവെക്കാൻ കഴിയില്ല. അള്ളാഹു ഇനിയും ഉയരങ്ങളിലേക്ക് എത്തിക്കട്ടെ. ഈ മഹത്തായ സ്ഥാപനത്തിൻ്റെ സിൽവർ ജൂബിലി ആഘോഷിക്കുമ്പോൾ നമുക്കൊരിക്കലും മറക്കാൻ കഴിയാത്ത ആദ്യകാല സാരഥികൾ ഷെയ്ഖുൽ ഹദീസ് ഷെയ്ഖുനാ നെല്ലിക്കുത്ത് ഉസ്താദ് അവർ
കാരക്കുന്ന് മുഹമ്മദ് മുസ്ലിയാർ ഉസ്താദ് അവറുകൾ, സയ്യിദ് ഹുസൈൻ ഷിഹാബ് ആറ്റക്കോയത്തങ്ങൾ, തോട്ടുപോയിൽ അബ്ദുറഹിമാൻ ഫൈലി, സി കെ മുഹമ്മദ് ബാത്തവി, സയ്യിദ് ഫളിൽ ജമരുല്ലൈലി, ഹാരി ഹസൻ മുസ്ലിയാർ തുടങ്ങിയ മഹാൽമാക്കൾ ഇന്ന് നമ്മളോടൊപ്പമില്ല. അവരോടൊപ്പം ചേർന്ന് നിന്ന് പ്രവർത്തിച്ച ഉലമാക്കളും ഉമറാക്കളും പലരും നമ്മോടൊപ്പമില്ല. അള്ളാഹു അവരുടെ ദറജ ഉയർത്തട്ടെ, അവരുടെ ഖബറിടം സ്വർഗ പൂങ്കാവനമാക്കട്ടെ. അവരോടുകൂടെ ഇന്നത്തെ സാരഥി ആദരണീയരായ ഷെയ്ഖുന മുഹയ്യിസുന്ന പൊന്മള ഉസ്താദ് അവറുകൾ മറ്റ് നേതാക്കളും പ്രവർത്തകരും ഒന്നിച്ച് തുഴഞ്ഞപ്പോൾ ഈ പ്രദേശത്തുകാരനായ ബഹുമാന്യനായ ഇ കെ മുഹമ്മദ് ഹാജി നൽകിയ 4 ഏക്കർ സ്ഥലം അത് അദ്ദേഹം സൗജന്യമായി ജാമിയ ഹിക്കമിയ്യക്ക് വിട്ടുതരികയും അങ്ങനെ ഇത്രയും വലിയ വിദ്യാഭ്യാസ വിപ്ലവം സൃഷ്ടിക്കാനും സ്ഥാപന സമുച്ചയം നിർമ്മിക്കാനും ജാമിയ ഹിക്കമിയ്യയുടെ സാരഥികൾക്ക് കഴിഞ്ഞു എന്നത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന യാഥാർത്ഥ്യമാണ്. ജാമിയ ഹിക്കമിയ്യയെ കുറിച്ച് പറയുമ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് ഹൈക്കമിയ സ്ഥാപനത്തിന് പ്രധാനമായും 2 വ്യതിരക്തത നമുക്ക് കാണാൻ കഴിയും. സ്ഥാപനങ്ങൾ കേരളത്തിൽ ഒരുപാടുണ്ട്, മലപ്പുറം ജില്ലയിൽ യഥേഷ്ടമുണ്ട്. അവകൾക്കൊന്നുമില്ലാത്ത 2 വ്യതിരക്തത ജാമിയ ഹിക്കമിയ്യയെ നമുക്ക് വേർതിരിക്കാൻ കഴിയും. ഒന്ന്, ഹിക്കമിയ എന്ന ഈ മഹത്തായ സ്ഥാപനം നിലകൊള്ളുന്നത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ കീഴിലാണ്. മലപ്പുറം ജില്ലയിലെ 50ലധികം വരുന്ന സ്ഥാപനങ്ങൾ ഹിക്കമിയ്യയോളം വലിപ്പമുള്ളതും അല്ലെങ്കിൽ അതിലേറെ വലുതും അതിനേക്കാൾ ചെറുതുമായ സ്ഥാപനങ്ങൾ അതെല്ലാം പ്രവർത്തിക്കുന്ന ജില്ലയാണ് മലപ്പുറം ജില്ല. അങ്ങനെയുള്ള സ്ഥാപനങ്ങളൊക്കെ മലപ്പുറം ജില്ലയിൽ പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും അതൊക്കെ ഹിക്കമിയ്യയുടെ ഭാഗമാണ്. അവയുടെയൊക്കെ മാതൃ സ്ഥാപനമാണ് ജാമിയ ഹിക്കമിയ എന്ന ഈ സ്ഥാപനം. കാരണം ഇത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ നേരിട്ടുള്ള കീഴിലും നേതൃത്വത്തിലുമായി നടക്കുന്ന സ്ഥാപനമാണ്. 2-ാമത്തെ വ്യതിരക്തത, ഈ സ്ഥാപനത്തിന്റെ സാരഥി മുഹയ്യിസുന്ന ഷെയ്ഖുന പൊന്മള ഉസ്താദ് ആവുന്നു എന്നതാണ്. ഉസ്താദ് അവറുകളെ ഞാൻ പരിചയപ്പെടുത്തേണ്ടതില്ല. കേരളത്തിലെ പണ്ഡിത പ്രമുഖരിൽ ശ്രദ്ധേയനായ വ്യക്തിത്വം, ഇസ്ലാമിക വിജ്ഞാന മേഖലകളിൽ അവഗാഹം നേടിയ പണ്ഡിത ശ്രേഷ്ഠൻ, കർമ്മശാസ്ത്ര രംഗത്തെ കുലപതി, അഹ്ലു സുന്ന വൽ ജമാഅത്തിന്റെ നായകൻ, പ്രസ്ഥാനത്തിന്റെ കരുത്തുറ്റ നേതൃത്വം മുഹയ്യിസുന്ന ഷെയ്ഖുന പൊന്മള ഉസ്താദ് അവറുകൾ, അവരുടെ നേതൃത്വത്തിൽ നടക്കുന്ന പൂർണ്ണമായ നേതൃത്വത്തിൽ നടക്കുന്ന സ്ഥാപനം, ഉസ്താദിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന നിരവധി സ്ഥാപനങ്ങൾ മലപ്പുറം ജില്ലയിലും ജില്ലക്ക് പുറത്തുമുണ്ട്. പക്ഷേ ഉസ്താദിന്റെ പൂർണ്ണമായ നിയന്ത്രണത്തിൽ നടക്കുന്ന ഏക സ്ഥാപനം അത് ജാമിയ ഹിക്കമിയ മാത്രമാണ്. ഉസ്താദ് അവറുകളുടെ ശിക്ഷണവും അവിടുത്തെ തർബിയത്തും അവിടുത്തെ മേൽനോട്ടവും ലഭിക്കുക എന്നത് ജാമിയ ഹിക്കമിയയെ മറ്റു സ്ഥാപനങ്ങളിൽ നിന്ന് വ്യതിരക്തമാക്കുന്നുണ്ട്. ഉസ്താദിന്റെ ദർസിൽ നിന്ന് അവിടുത്തെ ശിക്ഷണത്തിൽ നിന്ന് പഠനം പൂർത്തിയാക്കിയ 1000-ൽ പരം ഉലമാക്കൾ മതപ്രബോധന രംഗത്തും വൈജ്ഞാനിക വിദ്യാഭ്യാസ പ്രബോധന രംഗത്തും നിറഞ്ഞു നിൽക്കുന്നു എന്നത് നമുക്കറിയാവുന്ന യാഥാർത്ഥ്യമാണ്. കേരളത്തിലെ അറിയപ്പെട്ട ഒട്ടേറെ സ്ഥാപനങ്ങളുടെ ചുക്കാൻ പിടിക്കുന്നവരിൽ അധിക പേരും മഹാനായ ഷെയ്ഖുന ഉസ്താദ് അവറുകളുടെ ആ ദർസിൽ നിന്ന് ഇൽമ് പഠിച്ച് വളർന്നവരാണ് എന്ന കാര്യം നമുക്കറിയാവുന്നതാണ്. ഉസ്താദിന്റെ മതപഠനശാലയിൽ നിന്ന് പഠനം പൂർത്തിയാക്കിയ മതപ്രബോധകരാണ് ഇന്ന് കേരളത്തിലെ പ്രാസ്ഥാനിക രംഗത്ത് നിറഞ്ഞു നിൽക്കുന്നവർ, ഇവിടെയുള്ള സ്ഥാപനങ്ങളെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നവർ. അതുകൊണ്ട് തന്നെ ആദരണീയരായ ഷെയ്ഖുന ഉസ്താദ് അവറുകളുടെ മഹനീയമായ നേതൃത്വം എന്നത് ജാമിയ ഹിക്കമിയ്യയെ മറ്റു സ്ഥാപനങ്ങളിൽ നിന്ന് വ്യതിരക്തമാക്കുന്ന വേറിട്ട ഒരു സംരംഭമാണ്. 10 സ്ഥാപനങ്ങൾ ഉൾക്കൊള്ളുന്ന ജാമിയ ഹിക്കമിയ അതിന്റെ പ്രവർത്തന കാലഘട്ടങ്ങളിൽ 25 വർഷം പൂർത്തിയാക്കി സിൽവർ ജൂബിലി ആഘോഷിക്കുകയാണ്. വീണ്ടെടുപ്പിന്റെ കാൽ നൂറ്റാണ്ട് എന്ന ശീർഷകത്തിൽ നടക്കുന്ന
സിൽവർ ജൂബിലി ആഘോഷ പരിപാടികളുടെ ഉദ്ഘാടന സെഷനാണ് ഇവിടെ നടക്കുന്നത്. ഞാൻ നീട്ടിക്കൊണ്ടുപോകുന്നില്ല. എല്ലാവർക്കും സമയം നിയന്ത്രിക്കപ്പെട്ടതുകൊണ്ട് ഞാൻ എൻ്റെ സംസാരം അവസാനിപ്പിക്കുകയാണ്. എന്നിൽ ഏൽപ്പിക്കപ്പെട്ട ദൗത്യം, അതിലേക്ക് പ്രവേശിക്കുന്നു നമ്മുടെ ഇന്നത്തെ ഈ പരിപാടി. മഹാനായ ജാമിഅ ഹിക്കമിയയുടെ ദീർഘകാലത്തെ പ്രസിഡന്റായിരുന്ന ഷെയ്ഖുൽ ഹദീസ് നെല്ലിക്കുത്തുസ്താദിൻ്റെ മഖ്ബറയിൽ വെച്ച് നടന്ന കൂട്ടപ്രാർത്ഥനയ്ക്ക് ശേഷം അവിടെ നിന്ന് ഹിക്കമിയ ക്യാമ്പസിലേക്കുള്ള പതാക ജാഥ, പ്രൗഢമായ ആ പരിപാടിയിൽ അണിനിരന്ന നമ്മുടെ നേതാക്കളുണ്ട്, സാദാത്തുക്കളുണ്ട്, ഉലമാക്കളുണ്ട്, അവരെയൊക്കെ സന്തോഷപൂർവ്വം ഞാൻ ഇവിടെ ഓർക്കുകയാണ്. ഈ ക്യാമ്പസിലേക്ക് നമ്മുടെ പതാക ജാഥ എത്തി നമുക്ക് ജാമിഅ ഹിക്കമിയക്ക് മകുടം ചാർത്തുന്ന രൂപത്തിൽ നല്ല ഒരു ഗേറ്റ് ഉണ്ടാക്കി നമുക്ക് സമർപ്പിച്ചു തന്ന നമ്മുടെ പ്രസ്ഥാനത്തിൻ്റെ സജീവ സാരഥിയും കുവൈത്തിലെ ICF നേതാവുമായ BM അബ്ദുള്ള ഹാജി കാസർകോട് അവർകൾ നമ്മുടെ ഈ മഹത്തായ സ്ഥാപനത്തിന് ഒരിക്കലും മറക്കാൻ കഴിയാത്ത വ്യക്തിത്വമാണ്. ഈ സ്ഥാപന സമുച്ചയം നിലനിൽക്കുന്നത് ആദരണീയരായ EK മുഹമ്മദ് ഹാജി അവർകൾ നൽകിയ സ്ഥലത്താണെന്ന് ഞാൻ നേരത്തെ ഓർമ്മപ്പെടുത്തി. ക്ഷീണം കാരണം നമ്മുടെ പരിപാടിയിൽ സംബന്ധിച്ചിട്ടില്ല. അള്ളാഹു അവർക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. നല്ല ബറക്കാത്തുകളും ഖൈറാത്തുകളും അള്ളാഹു അവർക്ക് ചൊരിഞ്ഞു കൊടുക്കട്ടെ. ഈ മഹത്തായ നഗരിയിൽ സമ്മേളനത്തിൻ്റെ ഉദ്ഘാടനത്തെ അറിയിച്ചുകൊണ്ട് മഹാത്മാക്കളായ ഔലിയാക്കളുടെയും നേതാക്കളുടെയും മഖാമിൽ നിന്ന് കൊണ്ടുവന്ന 25 പതാകകൾ വാനിലേക്ക് ഉയർത്താൻ നേതൃത്വം നൽകി ഇവിടെ നമുക്ക് സാരഥ്യം അരുളിയ നേതാക്കൾ, അവരോടുള്ള സന്തോഷം ഞാൻ ഇവിടെ അറിയിക്കുകയാണ്. അവർക്കുള്ള സ്വാഗതം ആശംസിക്കുകയാണ്. ഈ മഹത്തായ ഉദ്ഘാടന സെഷനിൽ പ്രാർത്ഥന കൊണ്ട് അനുഗ്രഹിച്ച SMA സ്റ്റേറ്റ് വൈസ് പ്രസിഡന്റ് മഹാനായ സയ്യിദ് സൈനുൽ ആബിദീൻ ബാഫഖി തങ്ങൾ മലേഷ്യ, തങ്ങളവർകൾ നമ്മുടെ ഈ പരിപാടിയിലേക്ക് നേരത്തെ തന്നെ എത്തി നമ്മെ അനുഗ്രഹിച്ചു. അള്ളാഹു അവർക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. ആദരണീയരായ സയ്യിദ് സൈനുൽ ആബിദീൻ ബാഫഖി തങ്ങളോടുള്ള സന്തോഷം അറിയിക്കുന്നു, സ്വാഗതം ആശംസിക്കുകയാണ്. ഈ ഉദ്ഘാടന സെഷനിൽ അധ്യക്ഷത വഹിക്കുന്നത് ശൈഖുന മുഹയ്യസുന്ന പൊന്മള ഉസ്താദ് അവറുകളാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ മലപ്പുറം ജില്ലാ പ്രസിഡന്റും ഈ സ്ഥാപനത്തിന്റെ കരുത്തുറ്റ ജനറൽ സെക്രട്ടറിയുമായ ഉസ്താദ് അവറുകൾക്ക് ഞാൻ സ്വാഗതം ആശംസിക്കുന്നു. ഈ പരിപാടി, ഈ ഉദ്ഘാടന സെഷൻ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നത് അദ്ദുക്തൂർ വാഇലുൽ ബത്തുരിഹി അവറുകളാണ്. നായിബുർ റഈസ് ലിബിഉസത്തി ദൗലത്തി ഫലസ്തീനിൽ ഹിന്ദ്, ഇന്ത്യയിലേക്കുള്ള ഫലസ്തീൻ മിഷന്റെ ഡെപ്യൂട്ടി ചീഫ് അസിസ്റ്റന്റ് അംബാസിഡറാണ് അദ്ദേഹം. അദ്ദേഹത്തിനോടുള്ള സന്തോഷം അറിയിക്കുന്നു, അവർക്ക് സ്വാഗതം ആശംസിക്കുന്നു. മധ്യ പശ്ചിമേഷ്യൻ മേഖലയിൽ ഉന്നതമായ സ്ഥാനം അലങ്കരിച്ചിട്ടുള്ള മഹൽ വ്യക്തിത്വമാണ്. മിഡിൽ ഈസ്റ്റ് മധ്യേഷ്യയിൽ നിന്നുള്ള അന്താരാഷ്ട്ര ജനാധിപത്യ യുവജന പ്രസ്ഥാനത്തിന്റെ മുൻ ഉപാധ്യക്ഷനാണ് ഡോക്ടർ വാഇലുൽ ബത്തുരിഹി. അദ്ദേഹം നമ്മുടെ ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യും. അദ്ദേഹത്തെ നമുക്ക് നമ്മുടെ ഈ സംരംഭത്തിലേക്ക്, സമ്മേളനത്തിലേക്ക് എത്തിച്ചു തന്നത് ഇൻഡോ അറബ് മിഷൻ സെക്രട്ടറിയും നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തുമായ ഡോക്ടർ അമീൻ ഹസൻ അസ്സഖാഫി അവറുകളാണ്. അദ്ദേഹം ഇവിടെ ഉണ്ട്. അദ്ദേഹത്തോടുള്ള സന്തോഷം ഞാനിവിടെ അറിയിക്കുകയാണ്. ഈ ചടങ്ങിൽ നമ്മുടെ പ്രസ്ഥാനത്തിൻ്റെ നേതാക്കളായ ആദരണീയരായ സയ്യിദ് ഇബ്രാഹിമുൽ ഖലീലുൽ ബുഖാരി തങ്ങളവറുകൾ ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കേന്ദ്ര മുശാവറ മെമ്പർമാരും ഈ സ്ഥാപനത്തിൻ്റെ നേതാക്കളുമായ പൊന്മള മൊയ്തീൻകുട്ടി മാർത്തവി അവറുകൾ, മഞ്ഞപ്പറ്റ ഹംസ മുസ്ലിയാർ അവറുകൾ, ഉസ്താദുമാർക്ക് ഞാൻ സ്വാഗതം ആശംസിക്കുകയാണ്. ഇവിടെ ഈ ചടങ്ങിൽ പ്രഭാഷണം നടത്തുന്ന ഡോക്ടർ AP അബ്ദുൽ ഹക്കീം മസ്ഹരി, ഡോക്ടർ മുഹമ്മദ് കുഞ്ഞ് സഖാഫി കൊല്ലം, ഡോക്ടർ ദേവർഷോല അബ്ദുസലാം മുസ്ലിയാർ, ഇവർക്കൊക്കെ പ്രത്യേകമായ സ്വാഗതം ആശംസിക്കുന്നു. പ്രകാശനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന പ്രമുഖ വ്യക്തിത്വങ്ങൾ PTA റഹീം MLA,
പി വി അൻവർ എം എൽ എ, അഡ്വക്കേറ്റ് ടി കെ റഷീദ് അലി, ജില്ലാ പഞ്ചായത്ത് മെമ്പർ വി പി ഫിറോസ്, വൈസ് ചെയർമാൻ മഞ്ചേരി നഗരസഭ അഡ്വക്കേറ്റ് കെ ഫിറാസ് ഫിറോസ് ബാബു, പ്രതിപക്ഷ നേതാവ് മഞ്ചേരി നഗരസഭ തുടങ്ങിയ മഹൽ വ്യക്തിത്വങ്ങൾ, സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ മേഖലയിലുള്ള പ്രമുഖ വ്യക്തിത്വങ്ങൾ, ഇവിടെ ഞാൻ സ്വാഗതം ആശംസിക്കുകയാണ്. അതുപോലെ ഇവിടെ ആശംസാ പ്രസംഗം നടത്തുന്ന കൊമ്പം സമസ്ത കേന്ദ്ര മുഷാവറ മെമ്പർ കൊമ്പം കെ പി മുഹമ്മദ് മുസ്ലിയാർ, സമസ്ത കേരള സുന്നി ജംഇയ്യത്തുൽ മുഅല്ലിമീൻ ട്രഷറർ വി പി എം വൈ സി വില്യാപ്പള്ളി, കെ പി അബൂബക്കർ മുസ്ലിയാർ പട്ടുവം, സയ്യിദ് താഹ തങ്ങൾ സഖാഫി കുറ്റിയാടി, സയ്യിദ് കെ പി എച്ച് തങ്ങൾ കാവന്നൂർ, സയ്യിദ് മുഹമ്മദ് തുറാബ് സഖാഫി, സയ്യിദ് ഫസൽ തങ്ങൾ വാടാനപ്പള്ളി, ഇ യഅഖൂബ് ഫൈസി ഊരകം അബ്ദുറഹിമാൻ സഖാഫി, പ്രൊഫസർ സുന്നി വിദ്യാഭ്യാസ ബോർഡ് സെക്രട്ടറി പ്രൊഫസർ എ കെ അബ്ദുൽ ഹമീദ് സാഹിബ്, എ സൈഫുദ്ദീൻ ഹാജി തുടങ്ങിയ പ്രമുഖ വ്യക്തിത്വങ്ങൾക്ക്, പ്രാസ്ഥാനിക നായകന്മാർക്ക് ഞാൻ സ്വാഗതം ആശംസിക്കുകയാണ്. നമ്മുടെ ഈ വേദിയിൽ അണിനിരന്നിട്ടുള്ള പ്രമുഖ വ്യക്തിത്വങ്ങൾ, നമ്മുടെ മലപ്പുറം ജില്ലയിലെ ഉമറാക്കലുടെ ഹെഡായ ബഹുമാനപ്പെട്ട എം എൻ കുഞ്ഞഹമ്മദ് ഹാജി തിരൂരങ്ങാടി, മനരിക്കൽ അബ്ദുറഹിമാൻ ഹാജി, അതുപോലെ ബീരാൻ ഹാജി തലക്കടത്തൂർ, ബാവ ഹാജി തലക്കടത്തൂർ, വീമ്പൂർ മൊയ്തീൻകുട്ടി ഹാജി, എ അഹമ്മദ് കുട്ടി ഹാജി തുടങ്ങിയ പ്രമുഖ വ്യക്തിത്വങ്ങൾ, അതുപോലെ സ്റ്റേജിലും സദസ്സിലും അണിനിരന്നിട്ടുള്ള വിശിഷ്ട വ്യക്തിത്വങ്ങൾ, എല്ലാവർക്കും ഈ സന്ദർഭത്തിൽ ഞാൻ സ്വാഗതം ആശംസിക്കുകയാണ്. അല്ലാഹു ജല്ല വഅല എല്ലാവർക്കും തൗഫീഖും ആഫിയത്തും പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രത്യേകമായി ഞാൻ പ്രാർത്ഥന ആശംസയായി അർപ്പിക്കുന്നു. നമ്മുടെ പരിപാടിയിലെ വിജയത്തിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്ന പ്രാസ്ഥാനിക നായകന്മാർ, സാദാത്തുക്കൾ, എസ് വൈ എസ് സ്റ്റേറ്റ് സെക്രട്ടറി മുഹമ്മദ് പറവൂർ, സയ്യിദ് മുത്തന്നൂർ തങ്ങൾ ഉൾപ്പെടെ ഒട്ടേറെ പ്രമുഖ വ്യക്തിത്വങ്ങൾ നമ്മുടെ ഈ സഭയിലുണ്ട്. അബ്ദുൽ ഖാദർ സഅദി കൊല്ലമ്പാടി ഉൾപ്പെടെയുള്ള നമ്മുടെ നേതാക്കൾ, ഇവിടെ എത്തിയ മുഴുവൻ നേതാക്കൾക്കും ഒറ്റവാക്കിൽ ഞാൻ സ്വാഗതം ആശംസിക്കുകയാണ്. എൻ്റെ സ്വാഗത പ്രഭാഷണം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. ളുയൂഫനൽ കിറാം, ഹാദിഹിൽ ജൽസത്തുൽ ഇഫ്തിതാഹിയ അൽ മൈമൂന ലിൽ മുഅ്തമറിൽ ഫിഖി ലിജാമിഅ അൽ ഹികമിയ അൽ ഇസ്ലാമിയ ബിമുനാസബത്തി മുറൂരി ഖിദ്മാതിഹിൽ ജലീല അല ഖംസത്തി 25 സന വയുശരിഫുന വയുസ്ഇദുന ഹുളൂർ സആദത്തി ദുക്തൂർ വാഇലുൽ ബിതുരിഖി نائب رئيس بعثة سفارة دولة فلسطين لدى الهند حاليا ونائب رئيس اتحاد الشبان الشباب العالمي الديمقراطي نيابة عن منطقة الشرق الأوسط سابقا وسعادة الدكتور يفتتح هذا المؤتمر المبارك وهو يتحمل هذه المناصب المذكورة الجليلة مع أنه مفكر إسلامي وكاتب وشاعر نرحبه ترحيبا حارا من اعماق قلوبنا وادام الله بقاءه مع الصحه والعافيه وندعو الله المنان ان يطيل عمره في طاعه الله وفي رضاه وحمانا الله واياه من كل الافات والبليات ونرحب ايضا سماحه المفتي محمد رفيق القادري من مumbai والله يطيل عمره مع الصحة والعافية وجزاكم الله خير الجزاء وشكرا والسلام عليكم ورحمة الله وبركاته ഈ സദസ്സിന്റെ നിയന്ത്രണം ഏറ്റെടുക്കുന്നതിനു വേണ്ടി ആദരണീയരായ ഷെയ്ഖുന ഉസ്താദ് അവർകൾ അവരെ ബഹുമാനപൂർവം ക്ഷണിക്കുന്നു. അധ്യക്ഷ പ്രസംഗത്തിന് വേണ്ടി ബഹീസുന്ന പൊന്മണ അബ്ദുൽ ഖാദർ മുസ്ലിയാർ പ്രസിഡന്റ്.